ഹായ് എവരിവൺ. നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഇൻഗ്രീഡിയൻസ് തന്നെ ഉപയോഗിച്ച് എന്നാൽ വേറിട്ട രുചിയിലുള്ള വീണ്ടും വീണ്ടും ഉണ്ടാക്കുവാൻ തോന്നുന്ന ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. വെൽക്കം ടു എൽഎസ് കിച്ചൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായി 750 ഗ്രാം ചിക്കനിലേക്ക് 3 ടേബിൾ സ്പൂൺ തൈര്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് തരിയായി പൊടിച്ചത്, 1 ടീസ്പൂൺ ഉപ്പും ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കസൂരി മേത്തി ഒന്ന് ചൂടാക്കിയത് കയ്യിലിട്ട് ഒന്ന് തിരുമ്മി പൊടിച്ച് ചേർക്കാം. ഇത് ഓപ്ഷണലാണ്. എല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ച് അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് മീഡിയം സൈസിലുള്ള 3 സവോള ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വഴന്നു വരുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഈ സമയം മീഡിയം സൈസിലുള്ള 2 തക്കാളി മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കാം. സവാള ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് 1/2 ടീസ്പൂൺ ജീരകം പൊടിച്ചതാണ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് അതായത് 125 മില്ലി വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി 15 മിനിറ്റ് നേരത്തേക്ക് മൂടി വെച്ച് വേവിക്കാം. മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ സമയം നമ്മുടെ ചിക്കൻ കറിയെ വ്യത്യസ്തമാക്കുന്ന ഇതിൻ്റെ മെയിൻ ഫ്ലേവറിംഗ് ആയ മിക്സ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലേക്ക് 1 പിടി കാഷ്യൂ നട്ട്സ്, 8 ബദാം, 2 ഈന്തപ്പഴം, ഇവ തയ്യാറാക്കി വെച്ചിരിക്കുന്ന 3/4 കപ്പ് തേങ്ങാപ്പാലിൽ നിന്നും അരച്ചെടുക്കാൻ ആവശ്യമായ പാലൊഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. ആകെ ഇതിന് 15-20 മിനിറ്റ് വേവാണുള്ളത്. ഇവിടെ നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് കൊണ്ട് 15 മിനിറ്റ് മതി വേവാൻ. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ മിക്സിലേക്ക് ബാക്കി തേങ്ങാപ്പാലും ഒഴിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഒരു തിള വരുന്നത് വരെ മൂടി വയ്ക്കണം. ഇനി ഇതിലേക്ക് 1 പിടി മല്ലിയില ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ മസാല ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും ഇഷ്ടപ്പെടും. ഇൻഗ്രീഡിയൻസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും ഞങ്ങളെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. താങ്ക്